ഹായ് ഫ്രണ്ട്സ്, ഇന്ന് പാർവതി എഴുതിയിരിക്കുന്നൊരു മെയിലാണ് ഞാൻ വായിക്കുന്നത്. മാഡം, എൻ്റെ പേര് പാർവതി. എനിക്ക് 32 വയസ്സുണ്ട്. ഞാൻ വിവാഹിതയാണ് മാഡം. മാഡം, സൗന്ദര്യ സംരക്ഷണത്തിൽ ഒത്തിരി താല്പര്യമുള്ള ഒരാളാണ് ഞാൻ. അത് ചെറുപ്പം മുതലേ അങ്ങനെ തന്നെയാണ്. സ്കൂളിൽ ഏറ്റവും നന്നായി ഒരുങ്ങി വരുന്നത് ഞാനായിരുന്നു. സാമാന്യം സുന്ദരിയായതുകൊണ്ട് തന്നെ എവിടെയും ഞാൻ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. അഭിനയമൊക്കെ എനിക്ക് കുറച്ചറിയാമായിരുന്നു മാഡം. സ്കൂളിൽ പല കലാകായിക പ്രവർത്തനങ്ങൾക്കും ഞാൻ ഏർപ്പെട്ടിരുന്നു. ഒരു സിനിമാ നടിയാകുക എന്നുള്ളതായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ അത് വീട്ടിൽ പറയാൻ പറ്റില്ലെന്ന് എനിക്ക് പിന്നീട് മനസ്സിലായി. എൻ്റെ വീട്ടുകാർ അതൊന്നും സമ്മതിക്കില്ല. യാഥാസ്ഥിതികമായ ഒരു കുടുംബമാണ്. അതുകൊണ്ട് എന്ത് പറഞ്ഞാലും അതിനെതിരെ പറയും. എൻ്റെ മനസ്സിൽ ആഗ്രഹങ്ങൾ തിങ്ങി നിറയുകയായിരുന്നു. 8-ാം ക്ലാസ്സൊക്കെ ആയപ്പോഴേക്കും സൗന്ദര്യമുള്ള ആണുങ്ങളെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര അട്രാക്ഷനാണ്. അതെൻ്റെ നായകനാണെന്ന് വിചാരിച്ച് ഞാൻ ഒരു മരം ചുറ്റി പാട്ടുപാടും. ഒരു പ്രയോജനമില്ലെന്ന് എനിക്കറിയാം. 10-ാം ക്ലാസ്സൊക്കെ ആയപ്പോഴേക്കും അമ്മ പറഞ്ഞു, നീ ഇനി ആവശ്യമില്ലാതെ ഡാൻസും കൂത്താടും നടക്കരുത്, ഇനി പഠിക്കണം, പഠിച്ച് ഒരു ജോലി തേടണം എന്നൊക്കെയാണ് മാഡം പറഞ്ഞത്. അങ്ങനെയൊക്കെ ആയി കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ഈ വീട്ടിൽ നിന്ന് എങ്ങോട്ടെങ്കിലും പോയാൽ മതിയെന്നുള്ള ഒരു ചിന്തയായിരുന്നു. പിന്നെ ആക്കൂടി ഒരു ആശ്വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ മുകളിലത്തെ നിലയിലാണ് താമസിക്കുന്നത്. അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളുടെ അടുത്തുകൂടി ഒരു കനാൽ പോകുന്നുണ്ട്. അവിടെ കുളിക്കാൻ വേണ്ടിയിട്ട് ഒത്തിരി ആൺകുട്ടികൾ വരും. അതിൽ ചില ആൾക്കാർ മാത്രമേ ഉള്ളൂ യഥാർത്ഥ സൗന്ദര്യമുള്ളവർ. അവർ കുളിക്കാൻ വരുമ്പോഴില്ലേ മാഡം, ഞാനിങ്ങനെ മുകളിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കും. സൗന്ദര്യമുള്ള ആണുങ്ങളെ കാണാൻ എന്ത് രസമാണ്. ആ വീട്ടിൽ എനിക്കൊരു റിലാക്സേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആണുങ്ങൾ കുളിക്കാൻ വരുന്ന നേരമായിരുന്നു. അതും ഞങ്ങളുടെ ഗ്രാമത്തിൽ സൗന്ദര്യമുള്ളവർ കുറവായതുകൊണ്ട് അതിന് നയന സൗഭാഗ്യവും വല്ലപ്പോഴും മാത്രമേ കിട്ടുകയുള്ളൂ. ചിലരോടൊക്കെ എനിക്ക് കടുത്ത ആരാധനയാണ്. അവരെ കാണുമ്പോൾ തന്നെ എൻ്റെ നെഞ്ചിലൊരു ഇടിപ്പ് തുടരും. അവർക്ക് വേണ്ടി എന്നെ തന്നെ സമർപ്പിക്കാമെന്ന് ഞാൻ വിചാരിക്കും. ചില സിനിമകളിലൊക്കെ ശ്രീദേവിയൊക്കെ നന്നായിട്ട് നൃത്തം വയ്ക്കില്ലേ, അതേപോലെ തന്നെ ഞാൻ അവരുമായിട്ട് ഒന്ന് ചേർന്ന് അങ്ങ് മഴയിൽ നനഞ്ഞു പോവുകയാണെന്നൊക്കെ ഞാൻ വിചാരിക്കും. പക്ഷേ എല്ലാം എൻ്റെ വിചാരമാണെന്ന് എനിക്കറിയാം. ചിലപ്പോൾ എൻ്റെ അച്ഛൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്, കാണാൻ വെളുത്ത് തൊടുത്ത് ചുവന്നിരിക്കുന്ന ചില ആണുങ്ങൾ. അവരെ കാണുമ്പോഴും എൻ്റെ അച്ഛനാകാൻ പ്രായമുണ്ടെന്നൊന്നും ഞാൻ വിചാരിക്കില്ല. അവരുടെ സൗന്ദര്യം ഞാൻ അടിപൊളി നോക്കി നിൽക്കും. അവരെ നായകന്മാരാക്കി ഞാൻ എൻ്റെ സ്വപ്നങ്ങൾ കാണും. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 18 വയസ്സ് മുതൽ 45-50 വയസ്സ് വരെയുള്ള ഏത് സൗന്ദര്യമുള്ള ആണത്തമുള്ള നല്ല ബോഡി ഷേപ്പുള്ള ആണുങ്ങളെ കാണുമ്പോൾ എനിക്ക് വല്ലാത്തൊരു കിരികുരിപ്പാണ്. പക്ഷേ സൗന്ദര്യം ഉണ്ടായിരിക്കണം. നല്ല മൂക്ക്, നല്ല ചുണ്ട്, നല്ല കണ്ണ്, നല്ല നിറം, പല്ലുകളൊക്കെ നല്ലതായിരിക്കണം. എന്തെങ്കിലും ഡിഫക്റ്റ് ഉണ്ടെങ്കിൽ എത്ര സുന്ദരനാണെങ്കിലും എനിക്കിഷ്ടമല്ല. സൗന്ദര്യമുള്ള ആണുങ്ങളെ അടുത്ത് കാണാൻ ഒരവസരം കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ നന്നായിട്ട് വായി നോക്കും. അവരറിയില്ല, അവരുടെ വിരൽ തൊട്ട് മുടി വരെ ഞാൻ നന്നായിട്ട് ശ്രദ്ധിക്കും. നീറ്റാണ്, സൗന്ദര്യമുണ്ട്, പല്ലുകളൊക്കെ സുന്ദരമാണ്, ചിരി സുന്ദരമാണ്. പിന്നെ ഷർട്ടിനിടയിലൂടെ കാണുന്ന ആ ആൺദേഹം. അങ്ങനെ പല കാര്യങ്ങളും അസസ് ചെയ്ത് ചിലപ്പോൾ അവരെൻ്റെ മനസ്സിലെ നായകന്മാരാകും. അവർ ഞാനും കൂടിയായിരിക്കും. പിന്നീട് അന്ന് രാത്രി ഉല്ലാസ പൂത്തോപ്പിൽ ഞങ്ങൾ നടനമാടും. പക്ഷേ അന്നൊക്കെ മനസ്സിനുള്ളിൽ ഒരു വെമ്പൽ മാത്രമേ ഉള്ളൂ. എങ്ങനെയാണ് ഇതൊക്കെ ഒന്ന് പൂർത്തീകരിക്കുക എന്നുള്ളത് ഒട്ടും പിടിയില്ല. പിന്നെ പ്രേമിക്കാനൊട്ട് ധൈര്യവുമില്ല. ഞാനൊരു സ്വപ്നജീവിയായിരുന്നു മാഡം. +2 പഠിക്കുമ്പോഴാണ് എൻ്റെ ഒരു കൂട്ടുകാരി എനിക്ക് വലിയൊരു അറിവ് സമ്മാനിച്ചത്. മോളെ, നിങ്ങളുടെ വീട്ടിൽ വഴുതനങ്ങ ഉണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഉണ്ടെന്ന്. അപ്പോൾ അവളെൻ്റെ ചെവിയിൽ ഒരു കാര്യം പറഞ്ഞു, ഒന്ന് പോടി. അങ്ങനെയൊക്കെ വിചാരിച്ച് ഛേ, അത് ശരിയാകില്ല എന്ന് പറഞ്ഞു. അവൾ പറഞ്ഞു, നല്ലതാടി, ഇതാകുമ്പോൾ ഒരു പ്രശ്നം ഉണ്ടാകില്ല. അച്ഛനും അമ്മയ്ക്ക് പ്രശ്നമില്ല, നാട്ടുകാർക്ക് പ്രശ്നമില്ല, നമുക്ക് പ്രശ്നമില്ല, ആരും അറിയില്ലെന്ന് പറഞ്ഞു. അവളാണ് എനിക്ക് ആ ടെക്നിക്ക് പഠിപ്പിച്ചു തന്നത്. പിന്നീട് അവിടെ കനാലിൽ വരുന്ന ആണുങ്ങളിൽ സൗന്ദര്യമുള്ളവർ ഒന്നുകൂടി വരണേ വരണേന്ന് ഞാൻ പ്രാർത്ഥിക്കുകയായിരുന്നു. എങ്കിൽ അന്ന് രാത്രിയിൽ എനിക്ക് ആറാടാമല്ലോ. അങ്ങനെ ആ ശീലവും എനിക്ക് ആരംഭിച്ചു മാഡം. ഡിഗ്രി ആയി കഴിഞ്ഞപ്പോൾ ഞാനൊരു നമ്പറിട്ടു, എനിക്ക് ഇവിടുത്തെ കോളേജിൽ പഠിക്കണ്ട, നന്നായി പഠിക്കാൻ വേണ്ടിയിട്ട് വേറൊരു കോഴ്സുണ്ട്, അത് കൊച്ചിയിലോ കോഴിക്കോടോ എവിടെയെങ്കിലും പോയി പഠിക്കാമെന്ന്. കാര്യം ഈ വീട്ടിൽ നിന്ന് എങ്ങനെയെങ്കിലും മാറി നിൽക്കണമെന്നായിരുന്നു എനിക്ക് ആഗ്രഹം. പക്ഷേ എൻ്റെ അച്ഛനും അമ്മയും എന്നെ വീട്ടിലെ മാഡം PG വരെ ഞങ്ങളുടെ അടുത്തുള്ളൊരു ഉണക്ക കോളേജിലാണ് ഞാൻ പഠിച്ചത്. അതാണെങ്കിൽ 100 പേരെ എൻ്റെ അമ്മ പറഞ്ഞ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഞാൻ ഏതെങ്കിലും വിധത്തിൽ ആണുങ്ങളുടെ കൂടെ കറങ്ങിക്കഴിഞ്ഞാൽ അപ്പോൾ അമ്മ അറിയും. അത്രയ്ക്കും പ്രശ്നമായിരുന്നു മാഡം. ചില ആണുങ്ങളൊക്കെ കാണുമ്പോൾ എനിക്ക് പ്രേമിക്കാൻ തോന്നും. കൂടെ പഠിക്കുന്ന പെണ്ണുങ്ങൾക്കൊക്കെ ഇല്ലേ, ഒരു പ്രശ്നവുമില്ല. അവൾമാർക്ക് 3-4 കാമകന്മാരുണ്ട്. കറങ്ങിയടിച്ച് നടക്കും, അവന്മാരുടെ കൂടെ പല സ്ഥലത്തും പോകും.
പിന്നെ അനുഭവങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. ചിലപ്പോൾ ആണുങ്ങൾ തേച്ചിട്ട് പോയാലും അവളുമാർക്ക് ഒരു പ്രശ്നവുമില്ല. എന്നോട് എൻ്റെ അടുത്ത സുഹൃത്ത് പറഞ്ഞു, സാരമില്ലടി, അവനെ എനിക്ക് കുറച്ചാളൊക്കെ അറിയാമല്ലോ. കാണാനുള്ളതെല്ലാം കണ്ടു, കിട്ടാനുള്ളതെല്ലാം കിട്ടി, അനുഭവിക്കാനുള്ളതെല്ലാം അനുഭവിച്ചു. ഇനി അവൻ തേച്ചിട്ട് പോയി കഴിഞ്ഞാൽ എനിക്ക് രണ്ട് കുന്തമ്മ എന്നുള്ള രീതിയിൽ മനസ്സുള്ള പെൺകുട്ടികളും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു മാഡം. എല്ലാം ഈ പറഞ്ഞതുപോലെ കഥന കഥ പറഞ്ഞ് നടക്കുന്ന പെണ്ണുങ്ങളൊന്നുമല്ല, അവളുമാർക്കും അറിയാം. കാതുകുത്തിവൻ പോയി കഴിഞ്ഞാൽ കമ്മലിട്ടവൻ വരുമെന്ന്. അതുകൊണ്ട് പെണ്ണുങ്ങളെല്ലാവരും അങ്ങ് തകർന്നു പോകുമെന്ന് ആരും വിചാരിക്കണ്ട. എനിക്ക് മോഹമുണ്ടായിരുന്നു അവളുമാരുടെയൊക്കെ കാമുകന്മാരെ. എനിക്ക് വലിയിഷ്ടമില്ലായിരുന്നു, കാരണം ഞാൻ വിചാരിച്ച അത്രയൊന്നും സൗന്ദര്യമില്ലായിരുന്നു. പിന്നെ എവിടെയെങ്കിലും സിനിമാ നടന്മാരോ സീരിയൽ നടന്മാരോ ഒക്കെ വരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തീർച്ചയായിട്ടും പോയി കാണും. അവരെയൊക്കെ പരിചയപ്പെടണമെന്നും ഓട്ടോഗ്രാഫ് മേടിക്കണമെന്നും ചേർന്ന് നിന്ന് ഫോട്ടോ എടുക്കണമെന്നും ഒക്കെ എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു മാഡം. അതൊക്കെ പലപ്പോഴും നടത്തിയെടുത്തിട്ടുണ്ട്. എങ്ങനെയെങ്കിലും അഭിനയ ഫീൽഡിൽ നിന്ന് കയറിയായിരുന്നെങ്കിൽ എനിക്ക് അർമാദിക്കാമായിരുന്നു. അതിന് മെയിൻ കാരണം കലയോടുള്ള ആവേശമൊന്നുമല്ല, സൗന്ദര്യമുള്ളവർ തിങ്ങി നിറഞ്ഞ് നിൽക്കുന്നൊരു സ്ഥലമല്ലേ മാഡം. സിനിമയും സീരിയലുമൊക്കെ അവിടെ ഏറ്റവും കൂടുതൽ സൗന്ദര്യമുള്ളവരായിരിക്കും. നമ്മൾ നാട്ടിലിറങ്ങി ഇങ്ങനെ നടന്നു പോകുമ്പോൾ എത്ര ആണുങ്ങളെ കണ്ടു കഴിഞ്ഞാലും അതിൽ 100 പേരെ കണ്ടു കഴിഞ്ഞിട്ടായിരിക്കും പെർഫെക്റ്റ് സൗന്ദര്യമുള്ള ഒരാണ് വരുന്നത്. അപ്പോൾ സിനിമയിലൊക്കെ പോകുന്നതാണ് ഏറ്റവും നല്ലതെന്നായിരുന്നു എൻ്റെ മനസ്സിലെ വിചാരം. മാഡം, ഇതിനിടയ്ക്ക് എൻ്റെ സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് ഒത്തിണങ്ങിയ ഒരു ഗസ്റ്റ് ലെക്ചർ ഞങ്ങളുടെ കോളേജിൽ വന്നു. അങ്ങനെയുള്ള പെണ്ണുങ്ങൾക്കൊക്കെ ഒരു മമതയുണ്ടായിരുന്നു. പക്ഷേ പുള്ളി ഒരു സന്യാസിയെ പോലെയായിരുന്നു. കണ്ടു കഴിഞ്ഞാലില്ലേ ഒരു മോഡലിനെ പോലെ ഇരിക്കും. സ്വഭാവം സന്യാസിയുടേതും വളരെ കോൺട്രാസ്റ്റ് ഉള്ളൊരു സ്വഭാവം. എനിക്കാണെങ്കിൽ അയാളെ സ്നേഹിച്ചാൽ കൊള്ളാമെന്നുണ്ട്, പക്ഷേ ഒരു വഴിയുമില്ലല്ലോ. അയാൾ എന്നെ നോക്കുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ടായിരുന്നു. എങ്കിലും ഞാൻ പല സമയത്തും വല വീശി നോക്കിയിട്ടുണ്ട് മാഡം. ഒത്തിരി വഴുതനങ്ങ അങ്ങനെ ചിലവായിപ്പോയി. പക്ഷേ എന്ത് ചെയ്യാനാണ്, തോരനും കൂട്ടാനും ഒക്കെ വെച്ച് അത് വെറുതെ കളഞ്ഞു എന്നുള്ളതല്ലാതെ ഒരു ഗുണവും ഉണ്ടായില്ല. ഞാനിത് പറഞ്ഞു കഴിഞ്ഞാൽ മാഡം വിശ്വസിക്കുമെന്നറിയില്ല. ഒരു വട്ടം ഞങ്ങളെല്ലാം കൂടി കോളേജിൽ നിന്ന് ടൂറ് പോയി. അപ്പോൾ പുള്ളിക്കാരനും ഉണ്ടായിരുന്നു. പുള്ളി ഏറ്റവും പുറകിൽ പോയി ഒരു സൈഡിൽ ഇരിക്കുകയായിരുന്നു. ഞാനിടയ്ക്ക് സാറെന്തെങ്കിലും വേണമെന്നൊക്കെ ചോദിച്ച് ചെല്ലുമായിരുന്നു മാഡം. അദ്ദേഹം ഉറങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ അടുത്തിരിക്കുകയും എന്തോ ഒരാവേശത്തിൽ കൈനീട്ടി ആരും കാണാതെ കേന്ദ്രീകൃത സംവിധാനത്തിലേക്ക് എൻ്റെ മനസ്സും കൈകളും എല്ലാം പോയി മാഡം. അത് എനിക്കെന്തോ വല്ലാത്തൊരു അനുഭൂതിയായിരുന്നു. അദ്ദേഹം അത് അറിയുന്നുണ്ടായിരുന്നില്ല, ഗാഢനിദ്രയിലാണ്. പക്ഷേ ഇത്തിരി കഴിഞ്ഞപ്പോൾ പുള്ളി തിരിച്ചറിഞ്ഞു എന്നെ. പുള്ളിക്കാരൻ ആരും കേൾക്കാതെ ഒത്തിരി വഴക്ക് പറഞ്ഞു, നീ ഇത്രയും വൃത്തികെട്ടൊരു പെണ്ണാണെന്ന് ഞാൻ കരുതിയില്ല, ഇങ്ങനെയൊക്കെ ചെയ്യാമോ, സാധാരണ ആണുങ്ങളാണ് ഇത്തരം കാര്യങ്ങളൊക്കെ കാട്ടിക്കൂട്ടുമെന്ന് കേട്ടിട്ടുണ്ട്, ഇതിപ്പോൾ ഒരു പെണ്ണ്, നീ സ്ത്രീ വർഗത്തിന് തന്നെ അപമാനമാണെന്നൊക്കെ അയാൾ എന്നോട് പറഞ്ഞു മാഡം. ഞാൻ ആകെ തകർന്നു പോയി. എനിക്ക് ഒത്തിരി ആഗ്രഹമുണ്ടായിരുന്നു. ആഗ്രഹിച്ച പുരുഷനെ സ്വന്തമാക്കാൻ ആരാ മാഡം ആഗ്രഹിക്കാത്തത്? ഏത് പുരുഷനെ ആഗ്രഹിച്ചാലും അവൻ്റെ സ്നേഹം മാത്രമല്ലോ സ്ത്രീ ആഗ്രഹിക്കുന്നത്, മറ്റു പലതുമില്ലേ. എനിക്ക് ഒന്നും സ്വന്തമാക്കാൻ കഴിഞ്ഞില്ല മാഡം. അങ്ങനെയാണ് എൻ്റെ പി ജി അവസാനിച്ചത്. ഒരു ഗുണവുമില്ലാത്ത ഒരു പഠനകാലമായിരുന്നു എൻ്റേത്. ആശിച്ചതും മോഹിച്ചതുമെല്ലാം പോയി എന്ന് പറയുന്ന സ്ഥിതിയായിരുന്നു. പിന്നെ ഞാൻ വീട്ടിൽ വന്നിരുന്നു, ഒരു ജോലിക്ക് ട്രൈ ചെയ്യാൻ തുടങ്ങി, PSC കോച്ചിങ്ങിനൊക്കെ പോകാൻ തുടങ്ങി മാഡം. ആ സമയത്താണ് എൻ്റെ അച്ഛൻ്റെ ഏറ്റവും ഇളയാനിയൻ അവിടെ വന്നിരുന്നത്. പുള്ളിക്കാരൻ അതീവ സുന്ദരനാണ്, ചെറുപ്പക്കാരനുമാണ്. പക്ഷേ എൻ്റെ കൊച്ചച്ഛനാണ്, അദ്ദേഹത്തോട് എനിക്ക് ഒന്നും തോന്നാൻ പാടില്ലാത്തതാണ്. പക്ഷേ പുള്ളിക്കാരൻ അവിടെ നിന്നപ്പോൾ മുതൽ എനിക്ക് പുള്ളിയോടും ആകർഷണം തോന്നി. ഞാൻ പറഞ്ഞു, മനസ്സേ നീ അടങ്ങിയിരിക്കുക, ശരിയാവില്ല ശരിയാവില്ല എന്ന്. പക്ഷേ എന്ത് ചെയ്യാനാണ് മാഡം, കല്യാണം കഴിച്ച് 2 കുട്ടികളുള്ള ആളാണ്. പക്ഷേ സൗന്ദര്യം ഞാൻ വിചാരിച്ചതുപോലെ തന്നെയായിരുന്നു. ഒരു ദിവസം അദ്ദേഹത്തോട് സംസാരിച്ച് ഞാനങ്ങ് അടുത്തു. പുള്ളിക്ക് എൻ്റെ മനസ്സിലിരിപ്പ് മനസ്സിലായില്ലെന്ന് തോന്നുന്നു. എങ്കിലും ഞാൻ ചേർന്നിരുന്ന് അദ്ദേഹത്തോട് ഒത്തിരി കൊഞ്ചുന്നതും കൊഴിയുന്നതുമൊക്കെ അമ്മ കണ്ടു. അമ്മയ്ക്കെന്തോ ഡൗട്ട് തോന്നി, എന്നോട് ചോദിച്ചു, എടീ നീ പ്രായപൂർത്തി ഒരു പെണ്ണല്ലേ, നീ എന്തിനാണ് അവൻ്റെ അടുത്ത് വേറെ ഇങ്ങനെ കൊഞ്ചുവേ കൊഴിയൊക്കെ ചെയ്യുന്നത്? ഞാൻ പറഞ്ഞത് എൻ്റെ കൊച്ചച്ചിലല്ലേന്ന്. ആരായാലും പെണ്ണുങ്ങൾ ഒരകലം പാലിക്കണമെന്ന് പറഞ്ഞ് അമ്മ എന്നെ വഴക്ക് പറഞ്ഞു മാഡം. പക്ഷേ ഇതിനിടയ്ക്ക് പുള്ളിക്കാരൻ അവിടെ നിന്ന് കഴിഞ്ഞപ്പോഴേക്കും ഒരു ദിവസം പുള്ളിയെയും അമ്മയും കൂടെ ഞാൻ അടുക്കളയിൽ വെച്ച് കണ്ടു. ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും രണ്ടു പേരും കൂടെ അവിടെ ഒന്നിച്ചിങ്ങനെ നിൽക്കുകയാണ്. ഞാൻ ചെന്ന് നോക്കിയിട്ട് ഇങ്ങ് തിരിച്ചു പോന്നു. അവരെന്നെ കണ്ടില്ല മാഡം. ഇത്തിരി കഴിഞ്ഞപ്പോഴേക്കും എടാ നീ ഒന്ന് മാറി നിൽക്ക് എന്നൊക്കെ പറഞ്ഞത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ നോക്കിയപ്പോഴുണ്ട് എൻ്റെ കൊച്ചച്ഛൻ അമ്മയുടെ ദേഹത്തേക്ക് ചേർന്ന് നിൽക്കുകയാണ്. പിന്നെ അവിടെ എന്താ നടക്കുന്നതെന്ന് അറിയാമല്ലോ. അമ്മയാണെങ്കിൽ ഇത് ആസ്വദിക്കുന്നുമുണ്ട്, ആരെങ്കിലും വരുമെന്നുള്ള പേടിയുണ്ട്. രാത്രിയാവട്ടെ രാത്രിയാവട്ടെ എന്ന് പറയുകയാണ്. ചേട്ടൻ ഉറങ്ങിക്കഴിയുമ്പോൾ ചേച്ചി ഇന്നലെ വരാമെന്ന് പറഞ്ഞതല്ലേ? എടാ ഇന്നലെ പറ്റിയില്ല, ഇന്നലെ പുള്ളി തിരിഞ്ഞു മറിഞ്ഞു കിടക്കുകയായിരുന്നു. ഇന്ന് ഞാൻ
തീർച്ചയായിട്ടും വരും മോനെ, നീ പോ, ഞാൻ വരാം എന്നൊക്കെ പറയുന്നു മാഡം. ഞാൻ കണ്ടതാണ് അവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം. അമ്മയ്ക്ക് യാതൊരു താല്പര്യക്കുറവില്ല. ഇവരാണ് എന്നെ സദാചാരം ഉപദേശിച്ചത്. എന്തായാലും അവിടെ നിന്ന് കൊച്ചു പോയി കഴിഞ്ഞപ്പോഴേക്കും ഞാൻ പോയി അമ്മയോട് പറഞ്ഞു ഇതെന്ത് തോന്നിയാസ കാണിച്ചത്, ഞാൻ ഇതെല്ലാം കണ്ടു കേട്ടോ, മൊബൈൽ ഞാൻ പിടിച്ചു വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു മാഡം. അന്ന് എനിക്ക് മൊബൈലുണ്ട്. അമ്മ അത് കേട്ട് വല്ലാതെ പേടിച്ചു. നീ എന്താണ് കണ്ടത്? ഞാൻ പറഞ്ഞു കണ്ടതെന്താണെന്ന് ഞാൻ പറയണോ? ഇവിടെ വന്ന് നിന്ന് എന്താ കാണിച്ചത്? ബലൂൺ പൊട്ടിക്കൽ മത്സരമോ എന്ന് ഞാനിങ്ങനെ ചോദിച്ചു. അമ്മയപ്പ എന്നോട് പറഞ്ഞു, എടി അവൻ ചുമ്മാ വന്ന് ഒരു തമാശയൊക്കെ പറഞ്ഞാണ്. ഞാൻ പറഞ്ഞ തമാശ ഇങ്ങനെയാണ് പറഞ്ഞത്, നിങ്ങൾ ചുമ്മാതല്ല എന്നെ സംശയിച്ചത്. കള്ളത്തരങ്ങൾ ചെയ്തവർ മാത്രമേ മറ്റൊരാളെ സംശയിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു. അതോടുകൂടി അമ്മയ്ക്ക് പേടിയായി. ഇനി ഇങ്ങനെ ആവർത്തിക്കില്ല, ആരോടും പറയില്ലെന്ന് പറഞ്ഞു മാഡം. പക്ഷേ അമ്മ അടിയിൽ കൂടി കരു നോക്കുകയായിരുന്നു. എൻ്റെ അച്ഛനോട് പറഞ്ഞു, എന്നെ ഇവിടെ നിർത്തി കഴിഞ്ഞാൽ ശരിയാകില്ല, ഏതെങ്കിലും ഒരുത്തിന് പെട്ടെന്ന് തന്നെ പിടിച്ചു കൊടുക്കണമെന്ന്. അച്ഛൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അമ്മ പറഞ്ഞത് കേൾക്കുകയുള്ളൂ. അച്ഛനമ്മയുടെ തരികട ഒന്നും അറിയില്ല. പെട്ടെന്ന് തന്നെ എനിക്ക് കല്യാണാലോചന വന്നു മാഡം. ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്. സത്യം പറയാലേ മാഡം, എനിക്ക് അങ്ങനെ അത്രയ്ക്ക് അങ്ങനെ ഇഷ്ടപ്പെട്ടില്ല. ഒരു ആവറേജ് ഒരു മനുഷ്യനാണ്. എനിക്ക് വേണ്ടത് സിനിമ നടനെ പോലെയോ സീരിയൽ നടനെ പോലെയോ പെർഫെക്റ്റ് സൗന്ദര്യമുള്ള ഒരാളെയാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒത്തിരി വാശി പിടിച്ചു. പക്ഷേ എൻ്റെ വീട്ടുകാർ സമ്മതിച്ചില്ല, പ്രത്യേകിച്ച് അച്ഛൻ. അച്ഛൻ എന്നോട് സ്ട്രിക്റ്റായിട്ട് പറഞ്ഞു, ഞങ്ങൾ പറയുന്ന ആളെ നീ കല്യാണം കഴിച്ചോണമെന്ന്. അങ്ങനെ നിർബന്ധിച്ചാണ് മാഡം ഞാൻ കല്യാണത്തിന് തയ്യാറായത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഭർത്താവിൻ്റെ സ്വഭാവവും ആ വീട്ടിലെ ആൾക്കാരുടെ സ്വഭാവം എല്ലാം കൂടെ എനിക്കൊട്ടും താങ്ങാൻ വയ്യായിരുന്നു. ഭർത്താവിന് എനിക്ക് തോന്നുന്നു ആ ഒരു രൂപം മാത്രമേ ഉള്ളൂ, അങ്ങനെ ശരിക്കൊരാണെന്നുള്ളത് എനിക്ക് സംശയമുണ്ടായിരുന്നു. അങ്ങനെയാണ്, പ്രേമിക്കാനറിയില്ല, വേറെന്തെങ്കിലും കാര്യങ്ങളറിയാമോ, ഒന്നുമില്ല. ദേഹത്തിന് സൗന്ദര്യമുണ്ടോ, മുഖത്തിന് സൗന്ദര്യമുണ്ടോ, എന്തിനെങ്കിലും ഒരു സൗന്ദര്യമുണ്ടോ, ഒന്നുമില്ല. ഒരു ശുഷ്കലോല. ഇനിയിപ്പോൾ അഡ്ജസ്റ്റ് ചെയ്യാനേ പറ്റുകയുള്ളൂ, എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് കരുതി. പിന്നെ വേറൊരു വലിയ ഉപകാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള സ്നേഹപ്രകടനങ്ങളുള്ള ആളൊന്നുമല്ല. ഏകദേശം 10 മിനിറ്റിൻ്റെ ശല്യം മാത്രമേ ഉള്ളൂ, അത് കഴിയുമ്പോൾ പുള്ളി പുള്ളിയുടെ പാടിന് പോകും. എനിക്ക് അയാളുടെ യാതൊരു സഹായം ആവശ്യമില്ല. കാര്യം അയാളിനി എത്ര വലിയ സിക്സ് പാക്ക് എടുത്തു വന്നെന്ന് പറഞ്ഞാലും എനിക്ക് അയാളുടെ ആ കാര്യത്തിൽ യാതൊരു താല്പര്യം ഉണ്ടാകില്ല. ഇടയ്ക്ക് ഭാഗ്യത്തിന് അയാളും അച്ഛനും അമ്മയെല്ലാം തമ്മിൽ വലിയ വഴക്കുണ്ടാക്കുകയും അവിടെ നിന്ന് ഞങ്ങൾ വേറൊരു വീട്ടിലേക്ക് താമസം മാറുകയും ചെയ്തു മാഡം. അവിടെ ഭർത്താവിൻ്റെ അനിയനുണ്ട്. അവൻ താരതമ്യേന ഒരു സുന്ദരനാണ്. പക്ഷേ അവൻ എന്നിൽ നിന്ന് അകന്നിട്ടേ ഉള്ളൂ. കാരണം അമ്മായിമ്മ ഇത്തിരി ജഗജില്ലയാണ്. പക്ഷേ അവൻ ഒരു ഒന്നൊന്നര ആണാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അവന് കുറേ പെണ്ണുങ്ങളെ ഇഷ്ടമാണ്, സൊള്ളുകയും ഒക്കെ ഉണ്ടെന്ന് എനിക്കറിയാം. കക്ഷി എല്ലാം തെരിഞ്ഞവനാണ്. പക്ഷേ എന്ത് ചെയ്യാനാണ്? എനിക്കൊന്ന് ഉപയോഗപ്പെടുത്താൻ തക്കവണ്ണം ഒരു സാഹചര്യവുമില്ല. എവിടെ പോയാലും എനിക്ക് മാത്രം സാഹചര്യം വളരെ പ്രതികൂലമാണ് മാഡം. എന്താണെന്ന് അറിയില്ല. എങ്കിലും എനിക്ക് ഇഷ്ടപ്പെട്ടൊരു പുരുഷൻ, അയാളെ എന്നാണ് ഞാൻ കണ്ടുമുട്ടുക എന്നുള്ളത് എൻ്റെ മനസ്സിൽ എപ്പോഴും ഒരു പ്രതീക്ഷയായിട്ട് ഇങ്ങനെ ഉണ്ടായിരുന്നു. കണ്ടുമുട്ടിക്കഴിഞ്ഞാൽ എന്താണെങ്കിലും കുഴപ്പമില്ല, അദ്ദേഹത്തിന് സമ്മതമാണെങ്കിൽ ഞാൻ ഒരു പതിവ്രതാസതീരത്വമായിട്ടൊന്നും ഇരിക്കില്ല, ഞാൻ ഇതിനിറങ്ങി പുറപ്പെടുമെന്ന് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു മാഡം. പക്ഷേ ഒരു കുട്ടിയായി കഴിഞ്ഞപ്പോഴേക്കും ഞാൻ പിന്നെ ജോലിക്ക് പോകാനുള്ള കാര്യം പറയാൻ തുടങ്ങി. അതുവരെ ഭർത്താവിന് ഇഷ്ടമല്ലായിരുന്നു. എങ്കിലും പിന്നീട് ഞാൻ കെഞ്ചി പറഞ്ഞു കഴിഞ്ഞപ്പോൾ സമ്മതിച്ചു. കുട്ടി ഒരു ഡേ കെയർ സെൻ്ററിലാക്കിയിട്ടാണ് ഞാൻ ജോലിക്ക് പോകുന്നത്. എന്തായാലും അതൊരു പ്രൈവറ്റ് സ്ഥാപനമാണെങ്കിലും അവിടെയുള്ളവർക്കെല്ലാം എന്നോട് വലിയ കാര്യമായിരുന്നു. കാര്യം എനിക്ക് തോന്നുന്നു അവിടുത്തെ ഏറ്റവും നല്ല സുന്ദരി ഞാനായിരിക്കാം. അതുകൊണ്ട് ആണുങ്ങൾക്കെല്ലാം എന്നോട് നല്ല താല്പര്യമായിരുന്നു മാഡം. ഇനിയെങ്കിലും എൻ്റെ ജീവിതത്തിൽ കുറച്ച് കൊടുങ്കാറ്റുകൾ അടിക്കണമെന്ന് ഞാൻ അവിടെ വെച്ചാണ് വിചാരിച്ചത്. അവിടുത്തെ ജി എം ഉണ്ട്, പുള്ളിക്ക് ഒരു 48 വയസ്സ് കാണും. പക്ഷേ കണ്ടു കഴിഞ്ഞാൽ കോർപ്പറേറ്റ് മേഖലകളൊക്കെ ഉള്ള ആൾക്കാരില്ലേ മാഡം, പ്രായം എത്രയെന്ന് പറഞ്ഞാലും നല്ല ചുള്ളന്മാരല്ലേ. അദ്ദേഹത്തിനോടാണ് എനിക്ക് ആദ്യം മോഹം തോന്നിയത്. പുള്ളി എന്നോട് നന്നായി സംസാരിക്കുന്ന കൂട്ടത്തിലാണ്. പക്ഷേ തൽപരകക്ഷിയാണെന്നുള്ളത് എനിക്കറിയില്ല. ചുമ്മാ കയറി എന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞിട്ട് അവസാനം പണ്ട് കോളേജിൽ സംഭവിച്ചതുപോലെ അയാളുടെ വായിൽ നിന്നും എനിക്ക് കേൾക്കേണ്ടി വരും. പിന്നെ കാലമൊക്കെ മാറിയില്ലേ, എനിക്ക് നാണക്കേടും കിട്ടും. അതുകൊണ്ട് ഞാൻ അടങ്ങിയിരുന്നു. അല്ലാതെ മോഹിക്കാൻ തക്ക ആണുങ്ങളൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. പിന്നെ പുറത്ത് കാണുന്നവരോടുകൂടി നമ്മൾ ചുറ്റിക്കറങ്ങാൻ പോകുന്ന പ്രായം കഴിഞ്ഞല്ലോ. എൻ്റെ ഉള്ളിലെ കെടാത്ത തീ ആളി കത്തിക്കാനും ആരും വരുന്നില്ല, വെള്ളം ഒഴിച്ച് കിടത്താനും ആരും വരുന്നില്ല. എന്ത് ചെയ്യും? അങ്ങനെ ഇരിക്കുകയാണ്. ഒരു ദിവസം ഒരു സ്ത്രീ ഒരു ഹാൻഡ് ബാഗും തൂക്കി പിടിച്ചിട്ട് ഓഫീസിലേക്ക് വന്നത്. എന്നിട്ട് ജി എമ്മിൻ്റെ പേര് ചോദിച്ചിട്ട് എന്നോട് ചോദിച്ചു അവിടെ ഉണ്ടോ എന്ന്. ഞാൻ പറഞ്ഞു സാർ ക്യാബിലുണ്ടെന്ന്. അവർ ഓക്കെ താങ്ക് യു എന്ന് പറഞ്ഞിട്ട് അതിനകത്തേക്ക് കയറിപ്പോയി മാഡം. പക്ഷേ എനിക്കവരെ നല്ല പരിചയമുണ്ട്.
പല സമയത്ത് ഞാൻ ബസ് സ്റ്റോപ്പിൽ വെച്ചിട്ട് ആ സ്ത്രീയെ കണ്ടിട്ടുണ്ട്. ആരെയോ കാത്തു നിൽക്കുന്ന പോലെ പല സ്ഥലത്തും നഗരത്തിൻ്റെ വിവിധ ഭാഗത്തായിട്ട്. പിന്നെ പല ആണുങ്ങളുടെ കൂടെയും സൂപ്പർ മാർക്കറ്റ് വെച്ചിട്ടും കണ്ടിട്ടുണ്ട്. കണ്ടു കഴിഞ്ഞാലേ അറിയാം ഇത്തിരി വശപശ കാണും, കക്ഷി മറ്റേ കക്ഷിയാണെന്ന് എനിക്ക് ആദ്യമേ മനസ്സിലായി. പക്ഷേ അത്ര വലിയ ഹൈഫൈ ടീമൊന്നുമല്ല, ഒരു മിഡിൽ ക്ലാസ് ആണ്. ലോ ക്ലാസ് എന്ന് പറയാൻ പറ്റില്ല, എങ്കിലും ഹൈ ക്ലാസ് ആളുകൾക്ക് പറ്റിയ ആളൊന്നുമല്ല. എങ്കിലും അവരെന്തിനാണ് ജി എമ്മിൻ്റെ അടുത്തേക്ക് പോയെന്ന് എനിക്ക് മനസ്സിലായില്ല. ചിലപ്പോൾ പണം നന്നായിട്ട് ഉണ്ടാക്കുന്നുണ്ടായിരിക്കും, അത് സംബന്ധിച്ചിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളോ നിക്ഷേപങ്ങളോ വല്ലതും ആയിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ അവർ കുറെ കഴിഞ്ഞപ്പോഴേക്കും ചിരിച്ചുകൊണ്ടൊക്കെ ഇറങ്ങി വരുന്നു. എന്നിട്ട് ക്യാബിൻ വീണ്ടും തുറന്ന് എന്തൊക്കെയോ പറയുന്നു, പോകുന്നു. കുണുങ്ങിക്കുണുങ്ങി എൻ്റെ അടുത്ത് വന്നിട്ട് ഒന്നുകൂടി താങ്കിയൊക്കെ പറഞ്ഞിട്ടങ്ങ് പോയി. ഇവരുമായിട്ട് ജിയമ്മിൻ എന്താ കണക്ഷൻ എന്നൊക്കെ ഞാനിങ്ങനെ വിചാരിച്ചു. പക്ഷേ എൻ്റെ സംശയം അവരോട് ചോദിക്കാനുള്ള ഒരവസരം അന്നേരം ഒന്നും കിട്ടിയില്ല. ഒരു ദിവസം ബസ് സ്റ്റോപ്പ് നിന്നപ്പോഴുണ്ട്, ഇവർ ഒരു കാർ വന്നവിടെ ഇറങ്ങുന്നു. എൻ്റെ അടുത്ത് വന്ന് നിന്നു, എന്നെ കണ്ട് പരിചയത്തിൽ ചിരിച്ചു. നമ്മൾ എവിടെ വെച്ചോ കണ്ടിട്ടുണ്ടല്ലോ എന്ന് ഞാൻ പറഞ്ഞു. ഓഫീസിൽ സാറിനെ കാണാൻ വന്ന് പറഞ്ഞു. സാറിൻ്റെ പേര് പറഞ്ഞു. ആ ആ അവിടുത്തെ ഓഫീസിലെ വർക്ക് ചെയ്യുന്നതല്ലേ എന്ന് ചോദിച്ചിട്ട് ഭയങ്കരമായിട്ട് എന്നോട് സംസാരിച്ചു. ഞാൻ ചോദിച്ചു, ചേച്ചി എന്ത് ജോലി ചെയ്യുന്നതെന്ന്. അപ്പോൾ പുള്ളിക്കാരി എൻ്റെ ചുമലിങ്ങനെ തഴുകൊണ്ട് പറഞ്ഞു, എന്നെ കണ്ടു കഴിഞ്ഞാൽ എന്ത് ജോലി ചെയ്യാൻ തോന്നും, ടീച്ചർ അല്ലെങ്കിൽ ഓഫീസ് സ്റ്റാഫ്, ഏത് ജോലിയാ, വക്കീലാണെന്ന് തോന്നുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു, ആളെ കണ്ടിട്ട് ജോലി ഊഹിക്കാൻ പറ്റുമോ ചേച്ചി, എന്നെ കണ്ടു കഴിഞ്ഞാൽ ഒരു ഓഫീസിലാണ് ജോലി ചെയ്യുന്നതെന്ന് പറയുമോ. അപ്പോൾ ചേച്ചി പറഞ്ഞു, നിന്നെ കണ്ടു കഴിഞ്ഞാൽ മോളെ ഓഫീസിലാണ് ജോലി ചെയ്യുന്നതെന്ന് പറയും, പക്ഷേ എന്നെ കണ്ടു കഴിഞ്ഞാൽ നിനക്കെന്താ തോന്നുന്നത് അറിയില്ലല്ലോ, ആണുങ്ങൾക്ക് എന്നെ കാണുമ്പോഴേ മനസ്സിലാകുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ചേച്ചി തെളിച്ച് പറയാൻ. അപ്പോൾ ചേച്ചി പറഞ്ഞു, മോളെ ഞാൻ എൻ്റെ കാര്യങ്ങൾ കൊണ്ട് ജീവിക്കുന്നവളാണെന്ന്. ഞാൻ ചോദിച്ചു, എന്ത് കാര്യങ്ങൾ? അപ്പോൾ ചേച്ചി പറഞ്ഞു, എടി ആണുങ്ങൾക്ക് എന്തിനാണ് പെണ്ണുങ്ങളെ, ആ ആ തൊഴിൽ ജീവിക്കുന്നവളാണ് ഞാൻ. പിന്നെ ഈ പറഞ്ഞതുപോലെ കച്ചറ ആളുകളുമായിട്ടുള്ള ബന്ധമില്ല, പിന്നെ കുറേ കണക്ഷൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, അതുകൊണ്ട് ഇങ്ങനെ ജീവിച്ചു പോകുന്നു. മോളെ കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ എന്താണിത് പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്കവാറും സ്ത്രീകൾക്ക് എന്നെ കാണുമ്പോൾ തന്നെ മനസ്സിലാകും, മോക്ക് മാത്രമാണ് മനസ്സിലാകാതിരുന്നത്. അല്ല, സാറെന്തിനാണ് വിളിച്ചത്, സാറിൻ്റെ ക്യാബിൽ എന്തിനാണ് വന്നു ചോദിച്ചപ്പോൾ അതെന്തിനാണെന്ന് പറയാൻ തന്നെ മനസ്സിലായില്ലേ. അങ്ങേർക്ക് ചില സമയത്ത് അത്യാവശ്യമായ ചില കാര്യങ്ങൾ വേണം, ആ സമയത്ത് പുറത്തിറങ്ങി വന്ന് എന്നെ വിളിക്കും. അല്ലെങ്കിൽ കയ്യിൽ ഏതെങ്കിലും പുതിയ ആളുകൾ വരികയാണെങ്കിൽ ഞാൻ അദ്ദേഹത്തെ കണക്ട് ചെയ്ത് കൊടുക്കാറുണ്ട്. പക്ഷേ അദ്ദേഹം നീറ്റായിട്ടുള്ളൊരു മനുഷ്യനാണ്. അതെന്താ അങ്ങനെ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ചേച്ചി പറഞ്ഞു, അദ്ദേഹത്തിന് പൂർണ്ണമായ കാര്യങ്ങളൊന്നും ഒട്ടും ഇഷ്ടമല്ല മോളെ, അത്യാവശ്യ സർവീസ് മാത്രം. എന്താ ചേച്ചി എനിക്കൊന്നും മനസ്സിലാകില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചി ചോദിച്ചു, നീ എന്താ പൊട്ട് കളിക്കുകയാണോ, ഞാൻ കുറേ നേരമായിട്ട് പറയുന്നുണ്ടല്ലോ നീ കല്യാണം കഴിച്ചതല്ലേ. ആ കല്യാണം കഴിച്ചതാണ്. ആ കല്യാണം കഴിക്കുമ്പോഴേക്കും നിനക്കറിയില്ലേ ഭർത്താക്കന്മാർ ചില സമയത്ത് അവർ പറയില്ലേ ഇന്ന ഇന്ന കാര്യങ്ങളിലേക്ക് വരാൻ വേണ്ടിയിട്ട്, അപ്പോൾ നീ നന്നായിട്ട് മുടി കഴിച്ചിട്ട് ആടില്ലേ എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇല്ല ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നുമില്ല, എൻ്റെ ഭർത്താവിനോട് അങ്ങനെയുള്ള ഒരു കാര്യം എനിക്കില്ലെന്ന് പറഞ്ഞു. അപ്പോൾ നീ എന്തിനാണ് ഈ കല്യാണം കഴിച്ചത്, ആണുങ്ങളെ ഇഷ്ടമല്ലാതെ ആണുങ്ങൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മുൻകൈ എടുക്കാത്ത പെണ്ണുങ്ങൾ ഒരു ഭാര്യമാരാണോടി, അല്ലെങ്കിൽ പെണ്ണാന്ന് പറയാൻ പറ്റുമോ എന്ന് പറഞ്ഞ് ചേച്ചിനെ കളിയാക്കി. ഞാൻ പറഞ്ഞു, എനിക്കങ്ങനെ ഇഷ്ടമല്ല. ആ അങ്ങനെ വഴിക്കുവാ, നീ ഇഷ്ടമില്ലാതെ മുറ്റി നിൽക്കുകയാണല്ലേ എന്ന് ചോദിച്ചു. അങ്ങനെ ഞങ്ങൾ അവിടെ വെച്ച് ചെറിയൊരു ഉടക്ക് പോലായി, എങ്കിലും നല്ല സൗഹൃദമായിട്ടാണ് പിരിഞ്ഞത്. പിന്നീട് ചേച്ചി ഫോൺ നമ്പർ തന്നു, എന്നെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കും, കാര്യങ്ങളൊക്കെ വിശദമായിട്ട് പറയും. ഇടയ്ക്ക് സാറിൻ്റെ കൂടെ ഓഫീസിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നതും വരുന്നതുമൊക്കെ ഞാൻ കാണുകയും ചെയ്തു. അതെല്ലാം എനിക്ക് മനസ്സിലായി. പിന്നീട് വൈകിട്ട് ചേച്ചിനെ വിളിച്ചിട്ട് അവിടെ എന്താ നടന്നെന്ന് പറയും. സാറിന് ലിമിറ്റഡ് ആയിട്ടുള്ള ആഗ്രഹങ്ങൾ മാത്രമേ ഉള്ളൂ, ഭാര്യയോടാണ് മറ്റ് താല്പര്യങ്ങളെല്ലാം, മറ്റ് സ്ത്രീകളുമായിട്ട് ഡീപ്പായിട്ടുള്ള ബന്ധമില്ല, എങ്കിലും ചില സർവീസുകൾ ആവശ്യമാണെന്ന് പറഞ്ഞു. പിന്നെ അത് ഫ്രഷായിട്ടുള്ള ആൾക്കാർ, അതായത് കോളേജ് പെൺകുട്ടികളൊക്കെ ആണെങ്കിൽ പുള്ളിക്കാരൻ നല്ല ക്യാഷ് ഇറക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ പെൺകുട്ടികൾക്ക് പ്രശ്നമില്ല, 10 മിനിറ്റത്തേക്ക് കഴുത്തിത്തിരി വേദനിക്കും, അത്രയല്ലേ ഉള്ളൂ, സിമ്പിൾ, നല്ല പണവും കൊടുക്കും പുള്ളിക്കാരൻ, ഇതാണ് അയാളുടെ കാര്യം. ഒരു ദിവസം ചേച്ചി ഇങ്ങോട്ട് കയറി വന്നു കഴിഞ്ഞപ്പോഴേക്കും പുള്ളി അടുത്തുള്ളപ്പോൾ തന്നെ എന്നോട്, മോളെ ഞാൻ ഇന്ന് വൈകിട്ട് വിളിക്കാൻ കേട്ടോ എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചു. അങ്ങനെ ചേച്ചി പോയി കഴിഞ്ഞപ്പോഴേക്കും എന്നെ അദ്ദേഹം ക്യാബിലേക്ക് വിളിച്ചു. പുള്ളിക്കാരി എങ്ങനെ പരിചയം ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇവിടെ എപ്പോഴും വന്നിട്ട് പോകുന്ന ആളല്ലേ, അങ്ങനെ ഞങ്ങൾ പരിചയപ്പെട്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം എന്നോട് ചോദിച്ചു, എന്തെങ്കിലും എന്നെക്കുറിച്ച് പറഞ്ഞു എന്ന്.
ഞാൻ എടുത്ത വായിൽ പറഞ്ഞു, എല്ലാ എന്നോട് പറഞ്ഞു എന്ന്. ആഹാ, അപ്പം നീയും അവളും തമ്മിൽ നല്ല സൗഹൃദമാണ്. നിനക്ക് ഇത്തരം കാര്യങ്ങൾ താല്പര്യമുണ്ടെന്ന് പുള്ളിയോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു താല്പര്യമുണ്ട്, പക്ഷേ സാറിൻ്റെ താല്പര്യം എൻ്റെ അടുത്ത് നടക്കില്ല. എനിക്ക് പൂർണ്ണമായ കാര്യങ്ങളോടാണ് താല്പര്യം. അല്ലാതെ കഴുത്ത് വേദന ചെവിടുന്ന് ഇറങ്ങിപ്പാലൊന്നും എനിക്ക് പറ്റില്ല. കഴുത്തും മുട്ടിനുമൊക്കെ എനിക്ക് പ്രശ്നം ഉണ്ടാക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞു. പുള്ളി എന്നെ അത്ഭുതത്തോടുകൂടി നോക്കി. ഏ, നിനക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ നല്ല താല്പര്യമുണ്ടോ? അതെനിക്കറിയില്ലല്ലോ, കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ പറയില്ലല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും അവരെപ്പോലെ മുരപ്പ് വെച്ചുകൊണ്ട് നടക്കേണ്ട എല്ലാ കാര്യമുണ്ടോ? അവരെ കണ്ടു കഴിഞ്ഞാൽ അറിയാമല്ലോ, അതേപോലെ എനിക്ക് നടക്കാൻ പറ്റുമോ? ഞാൻ കുടുംബത്തിൽ പിറന്നവളാ എന്നൊക്കെ ഞാനും പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരനോട് പറഞ്ഞു, നീ ഇങ്ങോട്ട് വന്നേ, ഞാൻ ഒരു കാര്യം പറയട്ടെ. അവരെന്ന് പറയുമ്പോൾ ഇങ്ങനെ ബിസിനസ് നടത്തുന്ന സ്ത്രീയാണ്. അവരെ ഡീപ്പായിട്ടൊക്കെ ലവ് ചെയ്യാൻ ആർക്കെങ്കിലും പറ്റുമോ? അത് ലവ് അല്ലല്ലോ, അത്യാവശ്യത്തിന് ഉപകരിക്കുക. പക്ഷേ അതിന് പകരം നീയാണെങ്കിൽ എനിക്ക് പ്രശ്നമില്ല. എൻ്റെ രണ്ടാമത്തെ ഭാര്യയായിട്ട് വേണമെങ്കിലും നിന്നെ ഉൾക്കൊള്ളാൻ എനിക്ക് പ്രശ്നമില്ല എന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ആഹ്ലാദമായി മാഡം. പുറത്ത് ഓഫീസിലുള്ളവർ എന്ത് വിചാരിക്കുന്ന അറിയില്ല. എങ്കിലും പുള്ളിയുടെ ക്യാബിനിൽ ആരും കയറി തട്ടുകയും മുട്ടുകയോ ഒന്നുമില്ല. പുള്ളി എന്തായാലും അരമണിക്കൂറെങ്കിലും ഒരാളുമായിട്ട് സംസാരിക്കും. പുള്ളിയുടെ ക്യാബിനിൽ ആരും മുട്ടില്ല, ഫോൺ വിളിക്കുക മാത്രമേ ഉള്ളൂ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പുള്ളിയുടെ തരികടയൊക്കെ എല്ലാവർക്കും അറിയാം. എല്ലാവരും കണ്ണടച്ചു കൊടുക്കുകയും ചെയ്തു. എന്തായാലും എനിക്ക് പുള്ളിയുടെ ഗ്രീൻ സിഗ്നൽ കിട്ടിയല്ലോ. എന്നോട് സമ്മതമാണോ ഹോട്ടലിൽ പോകാമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അത് പറ്റില്ല, എനിക്ക് പുറത്തിറങ്ങി അങ്ങനെയൊന്നും വരാൻ പറ്റില്ലെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞു, എങ്കിൽ ഈ ഓഫീസ് റൂമിൽ തന്നെ ആയാലോ എന്ന്. ഞാൻ ഒന്നും മിണ്ടില്ല മാഡം, അദ്ദേഹം മുൻകൈ എടുക്കട്ടെ, എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ. പക്ഷേ പുള്ളിക്കാരനല്ലേ എന്നെ വിസ്മയിപ്പിച്ചുകൊണ്ട് എൻ്റെ അടുത്ത് വന്നു. പുള്ളി എന്നെ തൊട്ട് തലോടി കഴിഞ്ഞപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് അതിനെ എതിർക്കാനൊന്നും തോന്നിയില്ല. ഞാനൊരു മാൻകിടാവിനെ പോലെ അങ്ങനുസരിച്ചു. അനുസരണയാണല്ലോ സ്വർഗ കവാടത്തിലേക്കുള്ള പ്രധാന പാതയുടെ തുടക്കം. അങ്ങനെ ഞാൻ പിന്നീട് എല്ലാം മറന്ന് അദ്ദേഹത്തോട് ചേർന്ന് നിന്ന് കഴിഞ്ഞപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു, ഇവിടെ നിനക്ക് ബുദ്ധിമുട്ടാകും എന്ന്. പക്ഷേ എനിക്കാണെങ്കിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ല, അദ്ദേഹം അന്ന് തുടങ്ങിയാൽ മതി എന്നുള്ളൊരു ചിന്തയായിരുന്നു മാഡം. എന്നോട് കൈകൾ അവിടെ മേശമേൽ ഊന്നി നിൽക്കാനാണ് പുള്ളി പറഞ്ഞത്. എനിക്ക് കാര്യമെന്താണെന്ന് കറക്റ്റ് അങ്ങോട്ട് പിടികിട്ടിയില്ലെങ്കിലും പിന്നീട് എനിക്ക് മനസ്സിലായി. ഞാനിപ്പോൾ ഒരു പാട്ടാണ് ഓർത്തത്, തമിരടിക്കണ കാലമായടീതിയമ്മേ എന്ന് പറയുന്ന ആ പാട്ട് അനർത്ഥമാക്കുകയായിരുന്നു അവിടെ. ഞാൻ വളരെ കഷ്ടപ്പെട്ടാണ് അഡ്ജസ്റ്റ് ചെയ്തത്. എങ്കിലും എനിക്ക് ആ സമയത്ത് തോന്നിയത് ഇത്രയും ത്രില്ലൊക്കെ എൻ്റെ ജീവിതത്തിൽ ആദ്യമായി വന്നതുപോലെയായിരുന്നു. ശരി, ത്രില്ലുകൾക്ക് ചിലപ്പോൾ ചില പ്രയാസങ്ങൾ നേരിട്ടേക്കാം, അത് സാരമില്ല. അങ്ങനെ പരിമിതമായ സൗകര്യങ്ങളാണ് മാഡം എന്നെ ഈ ഫീൽഡിലേക്ക് ആദ്യം എത്തിച്ചത്. അത് കഴിഞ്ഞപ്പോഴേക്കും പുള്ളി വേറൊരു ചെറിയ ടേബിളൊക്കെ അതിൽ സെറ്റ് ചെയ്തിട്ട് കമ്പ്യൂട്ടർ അങ്ങോട്ട് മാറ്റി. ഞാൻ ചെന്ന് കഴിയുമ്പോഴേക്കും വലിയ ടേബിളുണ്ട്. ആ ടേബിളിൻ്റെ തുഞ്ചത്തായിരുന്നു, തുമ്പീവാ തുമ്പക്കുടത്തിൻ തുഞ്ചത്തായി ഊഞ്ഞാലിടാമെന്ന് പറഞ്ഞതുപോലെ അരമണിക്കൂറിലധികമുള്ള ഊഞ്ഞാലാട്ടങ്ങൾ അവിടെ അരങ്ങേറി മാഡം. എങ്കിലും ആ ക്യാബിനുള്ളിൽ വെച്ചിട്ട് മാത്രമായിരുന്നു എൻ്റെ ലോകം. പിന്നീട് സൗന്ദര്യ ആരാധന എനിക്ക് കൂടുതലാണെന്നറിഞ്ഞ അദ്ദേഹം പല സുഹൃത്തുക്കളെയും വമ്പൻ വമ്പൻ ആളുകളെ ആ ക്യാബിൽ കൊണ്ടുവന്നിട്ടുണ്ട് മാഡം. അവരെല്ലാം എന്നോട് പറഞ്ഞിട്ടുണ്ട് അവരുടെ കൂടെ കാറിൽ പോകാൻ അല്ലെങ്കിൽ ഏതെങ്കിലും ഹോട്ടൽ മുറിയിൽ പോകാൻ. പക്ഷേ ഞാൻ ഒരിക്കലും പോയിട്ടില്ല മാഡം ആ ക്യാബിൻ. അത് മാത്രം കാര്യം അവിടെ എന്തോ സേഫാണെന്ന് എനിക്ക് തോന്നി മാഡം. പുള്ളിയുടെ ആശീർവാദത്താൽ പിന്നീട് വർഷങ്ങളോളം ആ ക്യാബിനുള്ളായിരുന്നു മാഡം എൻ്റെ അജ്ഞാതവാസം. പക്ഷേ പിന്നീട് ഭർത്താവുമായിട്ടൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോയെങ്കിലും ഇടയ്ക്ക് അദ്ദേഹത്തിന് ഒരു ട്രാൻസ്ഫർ കിട്ടി. കുട്ടിയൊക്കെ വളർന്നു വലുതായി. പിന്നീട് കുട്ടികളും ഉണ്ടായില്ല എങ്കിൽ പിന്നെ എനിക്ക് കുറച്ചൊക്കെ സ്വാതന്ത്ര്യം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഞാൻ മറ്റു പലരെയും പരിചയപ്പെട്ടിട്ട് പുറത്തൊക്കെ പോകാൻ തുടങ്ങി മാഡം. പക്ഷേ എനിക്ക് ഒരിക്കൽ പോലും ആ ക്യാബിനകത്തതുപോലെ ഒരാളുമായിട്ട് പെരുമാറാൻ പറ്റില്ല. അതിനകത്ത് ഞാൻ കംഫർട്ടബിളാണ്. അല്ലെങ്കിൽ അതേപോലൊരു സെറ്റപ്പ് എനിക്ക് വേണം, ഒരു ഓഫീസ് റൂമിൻ്റെ സെറ്റപ്പ്. പിന്നെ കസേര അല്ലെങ്കിൽ മേശകൾ, കമ്പ്യൂട്ടർ, ഇതൊക്കെയുള്ള ഒരു ഓഫീസ് റൂം സെറ്റപ്പ് ആണെങ്കിൽ മാത്രമേ മാഡം എനിക്ക് ഏതെങ്കിലും രീതിയിൽ ഒരു ഉണർവ് ഉണ്ടാകുകയുള്ളൂ. അല്ലെങ്കിൽ എൻ്റെ മനസ്സിൽ എൻ്റെ ഭർത്താവിൻ്റെ കൂടെയുള്ള ആ നിമിഷത്തെ പോലെ തന്നെയാണ്. എന്നെക്കൊണ്ട് ഒന്നിനും ആക്റ്റീവാകാൻ പറ്റില്ല. പലപ്പോഴും ഈ അടുത്ത കാലത്തൊക്കെ പലരുമായിട്ടും കാറുകൾ അല്ലെങ്കിൽ റിസോർട്ടുകൾ ഒക്കെ ഞാൻ പോകാനുള്ള അവസരങ്ങൾ ദൈവമായിട്ട് എനിക്ക് തന്നിട്ടുണ്ട്. പിന്നെ പഴയ നമ്മുടെ ചേച്ചിയുണ്ട്, ആ ചേച്ചിയും എന്നെ പുതിയ പുതിയ സുന്ദരന്മാരെ കണക്ട് ചെയ്യാൻ സഹായിക്കാറുണ്ട്. പക്ഷേ ഒരിക്കൽ പോലും മാഡം എനിക്ക് അവരോട്
പൂർണ്ണമായുള്ള ഒരാഗ്രഹം തോന്നണമെങ്കിൽ അതൊരു ഓഫീസ് സെറ്റപ്പ് ആയിരിക്കണം. അവിടെ കമ്പ്യൂട്ടർ വേണം, ടേബിൾ വേണം, അതേപോലെ ഞാൻ വിവരിക്കുന്ന ചില കാര്യങ്ങളും വേണം മാഡം. അങ്ങനെ പലപ്പോഴും അതൊക്കെ അവർ കൃത്രിമമായിട്ട് സെറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ അവരുടെ ഫ്രണ്ട്സിൻ്റെയൊക്കെ ഓഫീസ് റൂമിലേക്ക് എന്നെ കൊണ്ടുപോവുകയോ ചെയ്തിട്ടുണ്ട് മാഡം. എല്ലാവരും എന്നെ കളിയാക്കുന്നൊരു കാര്യമാണ്. പക്ഷേ എനിക്ക് അങ്ങനൊരു സെറ്റപ്പിലല്ലാതെ ഒരു രീതിയിലും ഒരു സഹകരണവും നടത്താനും പറ്റുന്നില്ല. ഇതിപ്പോൾ എനിക്കൊരു പ്രശ്നമായിരിക്കുകയാണ്. ഇപ്പോൾ നല്ല ക്യാഷും ഓഫർ ചെയ്യുന്ന രീതിയിലായിട്ടുണ്ട്, എങ്കിലും എനിക്കൊരു ഓഫീസ് റൂം സെറ്റപ്പ് മാത്രമേ പറ്റുള്ളൂ മാഡം. എന്തുകൊണ്ടാണ് ഇങ്ങനൊരു സ്വഭാവമായത്? ഇത് മാറ്റിയെടുക്കാൻ പറ്റുമോ മാഡം? എന്താണ് ഞാൻ ചെയ്യേണ്ടത്? എൻ്റെ ജീവിതത്തിൽ ഒത്തിരി തവണ മറ്റുള്ളവർ കളിയാക്കിയുള്ളൊരു കാര്യമാണ്. വലിയ വലിയ VIPs പോലും എന്നെ കളിയാക്കിയിട്ടുണ്ട്. അവർക്കും പരിമിതമായ സൗകര്യമായതുകൊണ്ട് ബുദ്ധിമുട്ടാണ്. എനിക്ക് പക്ഷേ ഇതാണ് സ്വർഗം. ഇതെന്ത് ക്യാരക്ടറാണ് മാഡം? മാറ്റാൻ ഞാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? ഇതിൽ നിന്ന് പുറത്തു വരാൻ പറ്റുമോ? ട്രീറ്റ്മെൻ്റ് ഉണ്ടോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു പ്രത്യേക വസ്തുവിനോടോ പ്രത്യേക കാര്യങ്ങളോടോ അല്ലെങ്കിൽ ഒരു പ്രത്യേക ചെയ്തികളോടോ ഉള്ള നമ്മളുടെ അനാവശ്യമായ ഇഷ്ടം അല്ലെങ്കിൽ ആർത്തി എപ്പോഴും നമുക്ക് വേണം എന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള ഒരു ഒബ്സെഷൻ നിങ്ങൾക്ക് ആ ഒരു സാഹചര്യത്തോടുണ്ട്. കാരണം നിങ്ങളുടെ ആദ്യത്തെ സ്വപ്നങ്ങളെല്ലാം തുടങ്ങിയത് എവിടെ നിന്നാണ്? ഒരു ഓഫീസ് റൂം സെറ്റപ്പ് വെച്ചാണ്. അവിടെ എന്താണ്? വലിയ മേശകളും കമ്പ്യൂട്ടറും കറങ്ങുന്ന ചെയറും ഇങ്ങനെയൊക്കെയുള്ളൂ, അല്ലെങ്കിൽ സോഫയൊക്കെ കാണുമായിരിക്കും. എന്തായാലും അവിടെ ബെഡ്റൂം പോലെയുള്ള സെറ്റപ്പുകൾ ഒന്നുമല്ല. അപ്പം നിങ്ങൾ ആദ്യത്തെ കാര്യങ്ങളൊക്കെ അനുഭവിച്ചു. പരിമിതമായ സൗകര്യങ്ങൾക്കുള്ളിൽ നിന്ന് നിങ്ങൾ എല്ലാം സ്വന്തമാക്കണം, ജീവിതത്തിൻ്റെ ഇഷ്ടങ്ങളൊക്കെ സ്വന്തമാക്കണമെന്ന് ദൃഢനിശ്ചയമെടുത്തിട്ട് എങ്ങും അയാൾ വിളിച്ചു കഴിഞ്ഞപ്പോൾ പോയില്ല. അവിടെ തന്നെയായിരുന്നു, ആ ഒരു റൂമിനുള്ളിൽ തന്നെയായിരുന്നു നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ സന്തോഷവും നിങ്ങൾ കണ്ടെത്തിയത്. അങ്ങനെ പോകെ നിങ്ങൾക്ക് ആ സിറ്റുവേഷൻ ഒത്തിരി ഇഷ്ടമാകാൻ തുടങ്ങി. പതുക്കെ പതുക്കെ ആ സിറ്റുവേഷനിലാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ആഹ്ലാദം ലഭിക്കൂ എന്നുള്ള സ്ഥിതിയിലുമായി. മനസ്സിലത് ഒട്ടിച്ചേർന്നു പോയി. ഇനിയിപ്പോൾ സാധാരണ രീതിയിലുള്ള സ്നേഹപ്രകടനങ്ങളോ അല്ലെങ്കിൽ വിശാലമായ റൂമുകളോ നല്ല പതുപതുത്ത കട്ടിലോ ഒന്നും നിങ്ങൾക്ക് ഒരിക്കലും ഇഷ്ടപ്പെടാനും സാധിക്കുന്നില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങളെന്ന് പറയുമ്പോഴേക്കും മൈൻഡിൽ ആഴത്തിൽ പതിഞ്ഞു പോയതാണ്. പിന്നെ നിങ്ങൾക്ക് പണ്ടോട്ടെ സൗന്ദര്യം അങ്ങനെയുള്ള കാര്യങ്ങളോടൊക്കെയും ഇത്തരം ഒബ്സഷനുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒബ്സഷനുള്ള ഒരു മെൻറ്റാലിറ്റി ഉള്ള പേഴ്സൺ ആയതുകൊണ്ടാണ് ഇത്തരം ചില കാര്യങ്ങളിൽ സ്റ്റിക്ക് ഓൺ ചെയ്യാൻ തോന്നുന്നത്. അതിനിപ്പോൾ നമ്മൾ മനഃപൂർവ്വം വിചാരിച്ചെങ്കിൽ മാത്രമേ മാറ്റിയെടുക്കാൻ പറ്റുകയുള്ളൂ. അതിന് ശരിക്കും നിങ്ങളൊരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിനെ കാണണം. അവിടെ ചെന്ന് കഴിയുമ്പോഴേക്കും നമുക്ക് ബിഹേവിയറൽ കോഗ്നിറ്റീവ് തെറാപ്പി അല്ലെങ്കിൽ സൈക്കോതെറാപ്പി എന്ന് പറയുന്ന കാര്യങ്ങൾ ഉപയോഗിച്ചിട്ട് മാത്രമേ ഒബ്സഷൻസ് കൺട്രോൾ ചെയ്തിട്ട് നമുക്ക് മാറ്റി മാറ്റി പടിപടിയായിട്ട് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞു തരും. അത് അനുസരിച്ചിട്ട് മാത്രമേ നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ പറ്റുകയുള്ളൂ. ഒരു സുപ്രഭാതത്തിലൊന്നും ഒരിക്കലും ഒബ്സഷൻസ് മാറ്റിയെടുക്കാൻ പറ്റുകയില്ല. അത് ജീവിതകാലം മുഴുവനും തുടരാൻ സാധ്യതയുള്ളതാണ്. പക്ഷേ ശാസ്ത്രീയമായ ചികിത്സ കൊണ്ട് മാറ്റിയെടുക്കാം. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിനെ കാണുക. അപ്പോൾ ഇങ്ങനൊരു വഴി മാത്രമേ ഉള്ളൂ. അതിലേ കൂടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ ഒരു സ്വഭാവം മാറ്റിയെടുക്കാൻ ഒരളവ് വരെ സാധിച്ചേക്കും. പക്ഷേ എന്ന് വെച്ചിട്ട് നിങ്ങളുടെ ഈ ഒരു സ്വഭാവം കഥയിലെ കാര്യങ്ങൾ കഥയുള്ളതാണോ കളവാണോ എന്നറിയില്ല. എന്തു തന്നെയാണെങ്കിലും അതിനോടൊന്നും എനിക്ക് യാതൊരു യോജിപ്പില്ല. അതിനെക്കുറിച്ച് അഭിപ്രായം ചോദിക്കാണ്ടുകൊണ്ട് ഞാൻ പറയുന്നില്ല.